ഒരു 10 ട്രേക്കകത്ത് സാധനങ്ങൾ ഉണ്ടായിരുന്നു. ആപ്പിൾ, ഓറഞ്ച് ഇങ്ങനെയുള്ള സാധനങ്ങൾ. അത് ആ സാധനങ്ങൾ മാറ്റിയിട്ടാണ് ഇത് തീ കത്തിച്ചേക്കുന്നതെന്നാണ് എൻ്റെ വിശ്വാസം. അതല്ലെങ്കിൽ ഈ പ്ലാസ്റ്റിക് ട്രേ തീ കത്തിച്ചാൽ അത് ഉരുകി അടയാളമല്ല ഇവിടെ കാണണം. ഒരു ചായ കുടിക്കാൻ ഒരാളുടെ അടുത്ത് നിന്ന് കൈനീട്ടാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ ചെയ്യുന്ന തൊഴിലാണിത്. ഇത് ഏത് ആര് ചെയ്താലും ശരി, എനിക്ക് വേറെ ഒരു നിവൃത്തിയില്ല. ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നത് പത്തനംതിട്ട ജില്ലയിലെ അടൂരാണ്. അടൂർ അബൂബക്കർ ഇക്കടെ ഫ്രൂട്ട്സ് കടയിലായിരുന്നു. ഫ്രൂട്ട്സ് കടയിലായിരുന്നു എന്ന് തന്നെ വേണം പറയാൻ. ഇവിടെ കത്തിക്കിടക്കുന്ന കടല്ലേ, ഏകദേശം 50,000 രൂപ മുതൽ മുടക്കി അദ്ദേഹം ഇവിടെ നടത്തിക്കൊണ്ട് വരുന്നൊരു ചെറിയ ഫ്രൂട്ട്സ് കടയുടെ അവശിഷ്ടമാണ് ആണ്ട് ഈ കിടക്കുന്നത്. ഇപ്പോൾ ബാക്കി വന്ന സാധനങ്ങൾ നിങ്ങളെ കാണിച്ചു തരാം. കണ്ടത് കണ്ടല്ലേ, ഫ്രൂട്ട്സ് ആണ്. ഇത് പേരയ്ക്കയാണ്. ഈ പേരയ്ക്ക ഇങ്ങനെ ഇരിക്കുന്നു. ഇത് പേരയ്ക്ക കൂടാതെ ഇവിടെ ആപ്പിൾ ഉണ്ടായിരുന്നു, ഓറഞ്ച് ഉണ്ടായിരുന്നു, പിന്നെ മാതളം ഉണ്ടായിരുന്നു, പിന്നെ വേറെ എന്തുണ്ടായിരുന്നു? ഇത്ര ഐറ്റം ഉണ്ടായിരുന്നു. ഏകദേശം 50,000 രൂപ വരും. 10 ബോക്സ് സാധനം ഉണ്ടായിരുന്നു, 25 ട്രേ ഉണ്ടായിരുന്നു. ആലോചിച്ച് നോക്കണം. ഇപ്പോൾ ഇതിനകത്ത് ബാലൻസ് ആയിട്ട് ഇവിടെ കിടക്കുന്ന കാര്യം എന്ന് വെച്ചാൽ കുറച്ച് പേരയ്ക്ക മാത്രമാണ്. ഇവിടെ നടന്നത് ഒരു മോഷണം തന്നെയാണെന്ന് വേണം പറയാൻ. കാരണം വെച്ചാൽ ഒരു ആപ്പിളിൻ്റെയോ മറ്റുള്ള ഒന്നിൻ്റെയോ മാതളത്തിൻ്റെയോ ഒന്നും അവശിഷ്ടം ഇവിടെ ഇല്ല. ഇവിടെ ഇരുന്ന ഫ്രൂട്ട്സ് എല്ലാം ആരോ പറക്കിക്കൊണ്ട് പോയിട്ടുണ്ട്. മോഷ്ടിച്ചുകൊണ്ട് തന്നെ പോയതാണ്. മോഷണത്തിന് ശേഷം ഇതൊരു തീ കത്തി നശിച്ചതാണെന്ന് അറിയിക്കാൻ വേണ്ടി ഒരു തീ കൊളുത്തി ഇവിടെ ഇട്ടു. ഇതെല്ലാം കത്തി നശിച്ചു. രാവിലെ ഫയർഫോഴ്സ് വന്നു, വെള്ളം ഒഴിച്ച് തീ അണച്ചിട്ട് അവർ പോവുകയും ചെയ്തു. അതിനുശേഷം പോലീസിലൊക്കെ പരാതി കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇത് അടൂരുണ്ടാകുന്ന ആദ്യത്തെ സംഭവമല്ല. നമ്മൾ ഈ കഴിഞ്ഞ 5-6 മാസത്തിനുള്ളിൽ തന്നെ കുറേ പേരുടെ അധ്വാനം ഇതുപോലെ മോഷ്ടിക്കപ്പെട്ട് അവരെ ഇതുപോലെ നശിപ്പിക്കപ്പെട്ട അവസ്ഥ നമ്മൾ അടൂരിൽ നിന്ന് കേൾക്കാനിടയായിട്ടുണ്ട്. പലരും പരാതിയായിട്ട് പോയിട്ടും ഇതുവരെ അതിനൊക്കെ ഒരു റിസൾട്ട് ഉണ്ടായിട്ടില്ല. അവരുടെ നഷ്ടപ്പെട്ട പണം അവർക്ക് തന്നെ നഷ്ടപ്പെട്ട പോലെ തന്നെയാണ്. ഈ കേസിലെങ്കിലും മോഷ്ടാക്കളെ തിരിച്ചറിയാൻ പോലീസൊക്കെ നല്ല രീതിയിൽ പ്രയത്നിക്കട്ടെ എന്ന് റിക്വസ്റ്റ് ചെയ്യും. അടൂരിൽ നിന്ന് തന്നെ നമ്മൾ കുറേ വാർത്തകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇതുപോലെ വഴിയോര കച്ചവടക്കാരുടെ ഇല്ലേ, വഴിയോര കച്ചവടക്കാരുടെ ഒരുപാട് സാധനങ്ങൾ, ഒന്നും രണ്ടും ഒന്നും അല്ല കേട്ടോ, ഒരുപാട് സാധനങ്ങൾ മോഷ്ടിക്കപ്പെടുന്നുണ്ട്. ഇത് വെളുപ്പാങ്കാലത്ത് 4:30 ഈ സംഭവം നടക്കുന്നത്. ആ സമയത്ത് ഇവിടെ ആരും ഇല്ലായിരുന്നു. 4 മണിക്ക് മുമ്പ് 4 മണിക്ക് മുമ്പാണ് ഈ സംഭവം നടക്കുന്നത്. ഇവിടെ ആരും ഇല്ലായിരുന്നു. അദ്ദേഹം പലിശയ്ക്ക് പൈസ മേടിച്ചിട്ട് ഫ്രൂട്ട്സ് എടുത്തിട്ടാണ് കച്ചവടം നടത്തി ഇതിൻ്റെ ജീവിതം മുന്നോട്ട് നയിക്കുന്നത്. ഇത് ചെയ്ത വളരെ ക്രൂരമായ പ്രവൃത്തിയാണ്. ഇതുപോലുള്ള ക്രിമിനൽ കുറ്റങ്ങൾ ചെയ്യുന്ന കുറ്റവാളികളെ പിടിക്കാൻ പോലീസ് മുൻകൈ എടുക്കണം, റിക്വസ്റ്റ് ആണ്. കാരണം അല്ലെങ്കിൽ ഇതുപോലെ പാവപ്പെട്ടവരായ ഒത്തിരി കച്ചവടക്കാരുണ്ട്. അവരുടെയൊക്കെ ജീവിതം എന്താ പറയുക, ഇങ്ങനെ കടപ്പെട്ടു പോകും. ഒരുപാട് ഇപ്പം തന്നെ ഏകദേശം 50,000 രൂപയുടെ കടമായി ഈ ഒറ്റ ദിവസം കൊണ്ട്. ഒരു ദിവസം രാത്രി ഇരുട്ടി വെളുത്തപ്പോൾ നഷ്ടമായത് 50,000 രൂപയാണ്. ഇതുപോലെ 10-15 പേർക്ക് ഇതുപോലെ പ്രശ്നങ്ങൾ ഈ അടൂരുണ്ടായിട്ടുണ്ട്. പോലീസ് എന്തായാലും നല്ല രീതിയിൽ ഇതിനെതിരെ പ്രവർത്തിക്കുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെ ഇന്നലെ വൈകിട്ടാണെങ്കിൽ കടയടച്ചിട്ട് ഞങ്ങൾ വീട്ടിൽ പോയതാ. വീട്ടിൽ പോയപ്പം വെളുപ്പിന് 4:30 ആയപ്പോൾ ഈ ഫ്രൂട്ട്സിൻ്റെ ഹോൾസെയിൽ വണ്ടി വന്നവരെ ഇതുപോലെ ഈ വണ്ടി ഇന്ന് കത്തുന്നത് കണ്ടു. കത്തുന്നത് കണ്ട് അങ്ങനെ ഞങ്ങളെ ഫോൺ വിളിച്ച് പറഞ്ഞു. ഫോൺ വിളിച്ച് പറഞ്ഞപ്പോൾ പിന്നെ അച്ഛനും എൻ്റെ ഹസ്ബൻഡും കൂടെ വന്ന് ഇവിടെ ഒന്ന് നോക്കിയപ്പോൾ ഇത് മൊത്തം ഇന്ന് അങ്ങനെ കത്തുവോ കത്തിപ്പോയി മൊത്തവും കത്തിക്കഴിഞ്ഞു. ഒരു പ്ലാസ്റ്റിക് പെട്ടികളൊക്കെ ആണെങ്കിൽ ഒരു 10-25 പ്ലാസ്റ്റിക് പെട്ടികളുണ്ടായിരുന്നു. ഫ്രൂട്ട്സുകൾ ഉണ്ടായിരുന്നു. പിന്നെ ഈ കൊടകൾ വെച്ച് കിടന്ന കൊടകളുണ്ടായിരുന്നു. ഈ വണ്ടിയെല്ലാം പിന്നെ നല്ല നമ്മൾ പണിയിച്ച വണ്ടിയാണ്. അതെല്ലാം അങ്ങ് കത്തി നശിച്ചു പോയി. ഇതെല്ലാം കത്തി നശിച്ച് പിന്നെ ഞാൻ രാവിലെ സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്തിട്ടുണ്ട്. ഫ്രൂട്ട്സ് എല്ലാം നല്ല ആപ്പിളും എല്ലാം ആയിരുന്നു. ആപ്പിൾ, ഓറഞ്ച് എല്ലാം നല്ല കത്തി നശിച്ച് ഇതിങ്ങനായിപ്പോയി. പിന്നെ ബോക്സ് ഉണ്ടായിരുന്നു, 25 ബോക്സുകൾ ഇതിനകത്ത് ഉണ്ടായിരുന്നു. ബോക്സ് കത്തിയ ഒരു പാടാട്ട വലിയട്ട ഒരു വഹയും ഇല്ല ഇതിനകത്ത്. ബോക്സ് കത്തി നമുക്ക് ജസ്റ്റ് ആ ബോക്സിന് ഒരു ഇതുപോലെ അടയാളം പോലും ഇല്ല. സംസാരിച്ചോട്ടോ. ഞാൻ എൻ്റെ പേര് അബൂബക്കർ. ഞാൻ അടൂർ മുനിസിപ്പാലിറ്റിയിൽ അംഗീകൃതമായ കാർഡുള്ള ആളാണ്. ഞാനിവിടെ 4 വർഷം കൊണ്ട് ഇവിടെ കച്ചവടം, ഞാൻ ബസ് സ്റ്റാൻഡ് കച്ചവടം ചെയ്തിരുന്ന ആളാണ്. ഇവിടെ വന്ന് കച്ചവടം ചെയ്യാനിരുന്നിട്ട് 4 വർഷമായി. ഇതുവരെ എനിക്ക് ഇങ്ങനൊരു അനുഭവം ഉണ്ടായിട്ടില്ല. ഞാൻ ഇന്നലെ വൈകിട്ട് 6 മണിയായപ്പോൾ ഈ വണ്ടി സാധനങ്ങളും പിറക്കി വെച്ച് കെട്ടി ഇട്ടും വെച്ച് പോയതാണ്. വെളുപ്പിന് 4:30 ആയപ്പോൾ എന്നെ ഒരാൾ വിളിച്ചിട്ട് പറഞ്ഞു ഇതുപോലെ നിങ്ങൾ വണ്ടി തികത്തുന്നു, പോയി നോക്കാൻ പറഞ്ഞു.
ഞാനിവിടെ വന്ന് നോക്കുമ്പോൾ ഫയർഫോഴ്സും പോലീസും ഒക്കെ വന്ന് തിരിച്ചു പോയി കഴിഞ്ഞു. പിന്നെ ഇവിടെ കിടക്കുന്ന ഈ കരിക്കട്ടയല്ലാതെ വേറൊന്നും കാണാനില്ല, എല്ലാ ഒരു സാധനങ്ങളും ഇല്ല, ഇതിനകത്തിരുന്ന ഒരു സാധനവും ഇല്ല. പ്ലാസ്റ്റിക് ട്രേ ഉണ്ടായിരുന്നു, അത് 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 വലിച്ചോണ്ട് പോയത് തന്നെയാണ് എൻ്റെ വിശ്വാസം. അങ്ങനെ അതിന് കാരണം ഇവിടെ പ്ലാസ്റ്റിക് ട്രേ കത്തിയ പാടൊന്നും കാണാനില്ല, ആ സാധനങ്ങളൊക്കെ പിറക്കി മാറ്റിയും വെച്ച് കത്തിച്ചിരിക്കും. ഉണ്ട് ഒന്നൂറ് അത്രേ ഉള്ളൂ, ഒരു സാധനവും ഇല്ല. ഒരു 10 ട്രേക്കകത്ത് സാധനങ്ങളുണ്ടായിരുന്നു, ആപ്പിൾ ഓറഞ്ച് ഇങ്ങനെയുള്ള സാധനങ്ങൾ. അത് ആ സാധനങ്ങൾ മാറ്റിയിട്ടാണ് ഇത് തീ കത്തിച്ചേക്കുന്നതെന്നാണ് എൻ്റെ വിശ്വാസം. അതല്ലെങ്കിൽ ഈ പ്ലാസ്റ്റിക് ട്രേ തീ കത്തിച്ചാൽ അത് ഉരുകിയ അടയാളമെങ്കിലും ഇവിടെ കാണണം. ആരാ ആ ഏത് സാമൂഹ്യ പരിസ്ഥിതി ചെയ്തു എന്ന് പോലും എനിക്കറിയത്തില്ല. ഞാനിത് കടം വാങ്ങി ചെയ്യുന്നതാണ്. കാര്യം എനിക്ക് ഒരു ചായ കുടിക്കാൻ ഒരാളുടെ അടുത്ത് നിന്ന് കൈനീട്ടാൻ വയ്യാത്തതുകൊണ്ട് ഞാൻ ചെയ്യുന്ന തൊഴിലാണിത്. ഇത് ഏത് ആര് ചെയ്താലും ശരി, എനിക്ക് വേറെ ഒരു നിവൃത്തിയില്ല. ഇതിലൊരു വണ്ടി ഉണ്ടാക്കണതിലൊന്നും എന്നെ കൊണ്ട് ഒരു നിവൃത്തിയില്ല. ഇപ്പോൾ തീ പടർന്നതിൻ്റെ പിന്നിൽ വേറെ എന്തെങ്കിലും സംശയങ്ങളുണ്ടോ? അതായത് ഇവിടെ തീ പടർന്നതിൻ്റെ പിന്നിൽ എനിക്ക് സംശയമുണ്ട്. അതായത് ഇവിടെ ഇത്രയും നാളില്ലാത്തൊരു കാര്യം, ഇവിടെ തീ എത്തിയിട്ടില്ല ഒന്നിനും, ഒരു ഒരു അഗ്നിബാധ ഇവിടെ ഉണ്ടായിട്ടേ ഇല്ല. അപ്പോൾ ഇതിനകത്തിരുന്ന സാധനം എടുത്തു മാറ്റിക്കൊണ്ട് ആണ് ഇത് തീ എത്തിച്ചേക്കുന്നത്. ആര് ചെയ്താലും അതെ അതെ, മുനിസിപ്പാലിറ്റിയുടെ അംഗീകാരത്തോടെ തന്നെ ചെയ്യുന്നത്. അവർ കാർഡ്, സർക്കാർ ലോണ് എല്ലാം തന്നാണ് ചെയ്യുന്നത്. എത്ര വർഷം കൊണ്ട് ഇവിടെ? എനിക്ക് 22 വർഷം കൊണ്ട് എനിക്ക് റൂട്ട് കച്ചവടം ഉണ്ട്. അത് ഇവിടെ കച്ചവടം തുടങ്ങിയിട്ട് 4 വർഷം. എന്നെ ഞാൻ KSRTC ബസ് സ്റ്റാൻഡിലായിരുന്നു എൻ്റെ കച്ചവടം. അവിടെ ഈ പാലത്തിൻ്റെ പണി വന്നപ്പോഴാണ് അവിടുന്ന് മാറി നെല്ലുവെട്ടി പഠിക്കാൻ വന്നത്. പോലീസ് ഇൻഫോം ചെയ്തായിരുന്നു? ചെയ്തിട്ടുണ്ട്. അവരെന്ത് പറഞ്ഞു? അവരിതുവരെ വന്നിട്ടില്ല, വരാമെന്ന് പറഞ്ഞു, ഇതുവരെ വന്നിട്ടില്ല. എങ്ങനെ എത്രത്തോളം രൂപയുടെ നാശനഷ്ടം സംഭവിച്ചു? എനിക്കിപ്പോൾ ഒരു 50,000 രൂപ കുറയാത്ത നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. വണ്ടി ഇതിലേ വണ്ടി കൂട്ടിക്കെട്ടി പോകുമ്പോൾ എന്തൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ? ഇതിനകത്ത് ആപ്പിള്, ഓറഞ്ച്, മാള നാരങ്ങ, പിന്നെ പേരയ്ക്ക, ഈ ഇങ്ങനെയുള്ള ഐറ്റങ്ങളായിരുന്നു. നമ്മുടെ പേരയ്ക്കൊക്കെ നല്ല കട്ടിയുള്ള ഫ്രൂട്ട്സ് ആണ്. അതെ. എന്നിട്ട് അതിന്റെ ഒരെണ്ണം പോലും ഇവിടെ ഇവിടെ കാണാനില്ല. അതിന്റെ മോഷണ ശ്രമം തന്നെയാണ്. ഞാൻ ഇന്നൊരു 4:45 ഇതിലെ പോകുമ്പോള് ഈ ബോക്സ് എല്ലാം പറക്കി വെച്ച് കെട്ടുന്ന കണ്ടു, പ്ലാസ്റ്റിക്കെല്ലാം ഇട്ട് കെട്ടുന്ന കണ്ടു വെച്ചാൽ ഞാൻ ഇതിലെ പോകുന്നത്. അപ്പൊ ഞാൻ പിടിക്കാറില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോഴൊക്കെ കാണുന്നു ഈ കട ഇവിടെ വെച്ച് കെട്ടി പോകാനുള്ള ഒരുക്കങ്ങളൊക്കെ ആയിരിക്കും. ഇന്നലെ ഞാൻ ഇതിലെ പോകുമ്പോൾ ഇതെല്ലാം പറക്കി വെച്ച് കെട്ടുന്ന കണ്ടു. അത് ഞാൻ വിൽക്കാറുള്ള ദിവസം മിനിഞ്ഞാന്ന് ഇതിലെ പോയപ്പം കണ്ടു പറക്കി വെച്ച് കെട്ടു. 4:45-5 ഇത് ചെയ്യാറുള്ളത്, അത്രേ എനിക്കറിയാം. അടുത്ത് കച്ചവടം ചെയ്യുന്നതാണ്. അപ്പോൾ ഈ അത്തായെ എനിക്ക് 4 വർഷം കൊണ്ട് അറിയാവുന്ന, ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിക്കുകയും കാര്യങ്ങളെല്ലാം ചെയ്യുന്നതാണ്. ഇന്നലെ ഈ വെളുപ്പിനെ വന്ന് അത്തയാണ് വന്ന് ഇന്നലെ കടയെല്ലാം നശിച്ചു പോയെന്ന് പറഞ്ഞ് ഞങ്ങൾ വന്ന് കണ്ട് കേട്ട് പോയി. പക്ഷെ മനഃപൂർവ്വം ആരോ ഉപദ്രവിച്ചാണ് പുള്ളി. പുള്ളി അങ്ങനെ ഒരു ഉപദ്രവരായോ മറ്റൊന്നും അല്ല. 2 മാസം മുമ്പ് പിന്നെ ഈ വഴിപ്പാസിൽ തന്നെ ഒരു കട കുത്തി പൊട്ടിച്ച് എടുക്കുന്നത് പോയി. ഇങ്ങനെ ഇതൊരു സ്ഥിരം പല്ലവിയാണ്. അവര് അന്വേഷിക്കുമെന്ന് പറയുന്നത് അല്ലാതെ അവർ ചെയ്യത്തില്ല, അതേ ഉള്ളൂ. ഒരുമിച്ച് നല്ല രീതിയിൽ പ്രതികരിക്കണം. ഇപ്പൊ തന്നെ ഒരുപാട് പേർക്ക് ഇങ്ങനെ നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്.